ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇസ്കോൺ മംഗളൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 12ാം ദിവസത്തിലേക്ക് വന്നു. ഇന്നത്തെ കൂടെ കഴിയുമ്പോൾ നമ്മൾ 2 വിഭാഗം പഠിച്ചു കഴിഞ്ഞു അല്ലെ? ഏതൊക്കെ? കർമ്മയോഗവും ഭക്തിയോഗവും കഴിയും. ഇനി 6 അധ്യായങ്ങൾ ജ്ഞാനയോഗവും കൂടെ ഉണ്ടാവുള്ളൂ ബാക്കി. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ കണ്ടത്? അനന്യ ഭക്തി വേണം അല്ലെ ഭഗവാനെ പ്രാപിക്കാന്. അങ്ങനെ ഉള്ളവർക്ക് ഭഗവാനെ ദർശിക്കാനാവും. പ്രകൃതിയിലെ എന്തും ഭഗവത് ആരാധനയ്ക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈശ്വര ആരാധനയോടെ വേണം നമ്മൾ ഒരു ദിവസം ആരംഭിക്കാൻ തന്നെ. തുടർന്ന് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ആന്തരികമായിട്ട് ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക, ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യുക. മനസ്സ് ചഞ്ചലമാവും അല്ലേ? നമ്മൾ സാധാരണക്കാരല്ലേ? അപ്പോ നിരന്തരം അതിനെ അഭ്യാസം ചെയ്യിക്കണം. അങ്ങനെ പിന്നെ അതിനൊന്നും സാധ്യമല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് കാമന കൂടാതെ ചെയ്യണം. കർമ്മഫലത്യാഗം അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭക്തന്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു. സർവഭൂത ദയ ഉണ്ടാവണം, സമചിത്തത വേണം, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഭക്തിയുടെ പടവുകളൊക്കെ നമുക്കറിയാം അല്ലെ? നമ്മളിപ്പോ വളരെ ലോവർ ലെവലിലായിരിക്കും. ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെ ആ പ്രേമഭക്തിയിലേക്ക് എത്തണം. ഗോപികമാരുടെയൊക്കെ ഭക്തിയാ അത്. അതുപോലെ നമ്മൾ എത്തണം. അനന്യഭക്തിയോടെ എന്നെ ഭജിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാം എന്ന് കഴിഞ്ഞ അധ്യായം പറഞ്ഞു. മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. അല്ലെ? അങ്ങനെ ആ ധന്യമായിട്ടുള്ള ശ്ലോകം നമ്മൾ കണ്ടു. ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. അർജുനന് ആദ്യം അത്ഭുതം തോന്നി. പിന്നെ അത്ഭുതത്തോടെ ആ രൂപത്തിനെ കണ്ടു, ഭയാനകമായിട്ടുള്ള രൂപത്തിനെ കണ്ടു അല്ലെ? യോദ്ധാക്കളൊക്കെ വായിലേക്ക് ഇങ്ങനെ കടത്തപ്പെടുകയാണ്. ഞാൻ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു, നീ ഒരു നിമിത്തം മാത്രം സവ്യസാചിൻ എന്ന് അർജുനനോട് പറഞ്ഞു. പിന്നീട് ചതുർഭുജത്തിലേക്ക് മാറി, പിന്നെ ദ്വിഭുജ രൂപത്തിലേക്കും മാറി. കഴിഞ്ഞ അധ്യായ അവസാനം നമ്മൾ അനന്യഭക്തി കൊണ്ട് എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. എന്താണ് ഭക്തി? ആരാണ് ഭക്തൻ? ഭക്തി എത്ര തരമുണ്ട് എന്നെല്ലാം ഈ അധ്യായത്തിലെ ഭഗവാൻ പറഞ്ഞു തരാണ്. ഭഗവാനോട് പരമപ്രേമം, അതാണ് അല്ലേ ഭക്തി എന്നുള്ളത്. എൻ്റെ അമ്മ, അച്ഛൻ, മകൻ, ഭർത്താവ്, കാമുകൻ എല്ലാം ഭഗവാനാണ്. അങ്ങനെ വേണം നമ്മൾ വിചാരിക്കാൻ അല്ലെ? മറ്റൊരു ആശ്രയമില്ല. ആലംബം ഭഗവാനാണ്. ആലംബം നമ്മളുടെ എല്ലാവരുടെയും. അങ്ങനെ വേണം നമ്മൾ ഭഗവാനെ ചേർത്ത് നിർത്തണം നമ്മുടെ ജീവിതത്തില്. 1-ാമത്തെ ശ്ലോകം അർജുനനാണ് പറയുന്നത്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും
അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ എന്താ ചോദിച്ചേ? സംശയം തീരണില്ല അല്ലെ? ഇപ്പൊ ചോദിക്കാണ്, സദാസമയവും അങ്ങയുടെ സേവനത്തില് ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ അങ്ങയെ വ്യക്തി രൂപത്തിലല്ലാതെ ബ്രഹ്മോപാസന എന്നൊക്കെ പറയും അല്ലെ? എന്താ പറയാ, ആ പ്രകാശം കണ്ടിട്ട് ആ പ്രകാശത്തിനെ ബ്രഹ്മജ്യോതിയെ ഉപാസിച്ചിട്ട് അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ, ഈ രണ്ടിൽ വെച്ചിട്ട് ആരാണ് പരിപൂർണതയുള്ളവര് എന്ന് ഈ അധ്യായം നമ്മൾക്കിപ്പോ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഭഗവാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഭക്തനാവാൻ എങ്ങനെ നമുക്ക് സാധിക്കും എന്നാണ്. ഇപ്പൊ ചോദിക്കുകയാണ് ഇപ്പൊ അർജുനൻ, ഭഗവാനെ വ്യക്തി രൂപത്തിൽ തന്നെ ആരാധിക്കുന്നതാണോ അതോ അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നതാണോ ഏത് കൂട്ടരാണ് പരിപൂർണതയുള്ളവര് എന്നാണ്. അപ്പൊ ബ്രഹ്മജ്യോതി, ബ്രഹ്മൻ എന്നുള്ള ആ പ്രകാശത്തിനെ ആരാധിക്കുന്നതിന് പരിമിതികളുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേദാസ്തമേയുക്തതമോ മത. അപ്പോ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഏറ്റവും പരിപൂർണതയുള്ളവരാവാൻ എന്ത് ചെയ്യണം? ഭഗവാനെ വ്യക്തി രൂപത്തിൽ തന്നെ എല്ലാ ഉപനിഷത്തുകളും പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ നിർവ്യക്തിയല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന്. എന്നാൽ ഭഗവത്ഗീത പറയുന്നു ആ ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് ഭഗവത്ഗീത പഠിച്ചാല് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോ ആ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവര് തന്നെയാണ് പരിപൂർണതയുള്ളവര് എന്ന്. ഇപ്പോ ബ്രഹ്മജ്യോതിസ് ആ പ്രകാശത്തിനെ ആരാധിക്കുന്നതിന് പരിമിതികളുണ്ട്. പൂജിക്കാനോ പൂക്കൾ അർപ്പിക്കാനോ അലങ്കരിക്കാനോ നൈവേദ്യം സമർപ്പിക്കാനോ ഒന്നും സാധിക്കില്ല അല്ലെ? ഒരു കൃഷ്ണ ഭക്തനെ സംബന്ധിച്ച് എന്ത് ഭൗതിക പ്രവർത്തനങ്ങളും കൃഷ്ണന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പൊ നമുക്ക് ഭഗവാനെ അലങ്കരിക്കാൻ സാധിക്കണം, പൂജിക്കണം, നൈവേദ്യം അർപ്പിക്കണം അല്ലെ? എല്ലാം ചെയ്യാൻ ഒരു രൂപം വേണം അല്ലെ? ഒരു രൂപത്തിലാണ് കൃഷ്ണ ഭക്തര് ഭഗവാനെ ആരാധിക്കുന്നത്. 3-4 ശ്ലോകങ്ങള്. ഏത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. വ്യക്തി ശൂന്യ സങ്കല്പത്തിനെ ആരാധിക്കുന്നവരും ലാസ്റ്റ് എത്തിച്ചേരുന്നത് ഭഗവാനിൽ തന്നെയാണ് എന്ന്. അപ്പോ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ അവരെ കൊണ്ട് പറ്റും അല്ലെ? അവര് സ്ഥിതപ്രജ്ഞൻ, യോഗി, യജ്ഞൻ, യതി, അങ്ങനെ ആത്മഭൂതൻ, ബ്രഹ്മഭൂതൻ എന്നൊക്കെ പല പല വാക്കുകൾ പറയുന്നുണ്ട് ഭഗവത്ഗീതയില് എല്ലായിടത്തും ആയിട്ട്. അപ്പൊ എല്ലാം ഒന്നാണ്. അജ്ഞാനി, അങ്ങനെയുള്ള ഒരു ജ്ഞാനിയുടെ കാര്യമാണ് ഇതൊക്കെ. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വ്യക്തിഗത രൂപത്തിൽ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇതിപ്പോ അവരുടെ കാര്യമാണ് പറയണേ. അങ്ങനെ ഉപാസിക്കുന്നവരും എല്ലാവരെയും സമഭാവനയോടെ കാണുക, സർവജീവികളുടെയും നന്മയിൽ തൽപരരായി പ്രവർത്തിക്കുക, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത അവ്യക്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള അചിന്ത്യമായിട്ടുള്ള സ്ഥിരമായി മാറ്റമില്ലാത്തതായിട്ടുള്ള ആ ഒരു നിരപേക്ഷ തത്വത്തിനെ
അതായത് വ്യക്തി ശൂന്യ സങ്കല്പത്തെ ആരാധിച്ചാലും പിന്നെ ലാസ്റ്റ് എത്തിച്ചേരുന്നത് എന്നിൽ തന്നെയാണ് എന്ന്. അവ്യക്ത രൂപത്തിൽ ധ്യാനം ചെയ്താല് കുറെ സമയമെടുക്കും ഭഗവത് പ്രാപ്തിക്കായിട്ട്. ഒരു ജ്ഞാനി അനേക ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവനാണ് എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുകയാണ്. എണ്ണമറ്റ ജനനങ്ങൾക്ക് ശേഷം ജ്ഞാനം പൂർണ്ണമാകുമ്പോഴാണ് ഒരാള് ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കപ്പെടുന്നത്. അപ്പോ ജീവാത്മാവില് പരമാത്മാവിനെ ദർശിക്കുന്നതിന് എന്തൊക്കെ വേണം? ശ്രവണം, ആസ്വാദനം, പ്രവർത്തനം, ദർശനം തുടങ്ങിയ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിരക്തി വരണം. അപ്പോഴാണ് പരമാത്മാവിന്റെ സാന്നിധ്യം എവിടെയും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഒരു മത്സരം ഉണ്ടാവില്ല, എല്ലാറ്റിലും ആത്മാവിനെ ദർശിക്കുകയാണ് ചെയ്യണത്. അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് എത്തണം. നമ്മളിപ്പോ വളരെ ലോവർ ലെവലിലാണ് ഭക്തിയുടെ. പടിപടിയായിട്ട് നമ്മൾ ഉയരണം. എന്നിട്ട് വേണം നമ്മൾ പരിപൂർണതയിലെത്താൻ. 5-ാമത്തെ ശ്ലോകം. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോ എന്താ പറയണേ? ഇതുപോലെയുള്ള ആ ബ്രഹ്മജ്യോതിസ് അല്ലെങ്കിൽ ആ പ്രകാശം ഒക്കെ ആരാധിച്ചിട്ട് അവ്യക്തമായിട്ടുള്ള ആ ഭാവത്തില് ആരാധന ചെയ്താല് പുരോഗമനത്തിന് വളരെ പ്രയാസാണ്. ശരീരികള് നമ്മളൊക്കെ അങ്ങനെയല്ലേ? മറ്റേ യോഗി വര്യന്മാരൊക്കെ ഞാൻ ആത്മാവാണ് എന്ന് ചിന്തിച്ചിട്ടാണ്. നമ്മളൊന്നും അത്ര തലത്തിലേക്ക് എത്തിയിട്ടില്ല. നമ്മളൊക്കെ ഇപ്പോഴും ഭൗതികതയിലാ. അപ്പോ നമ്മളെ പോലുള്ളവർക്ക് ഇങ്ങനെയുള്ള മുന്നേറ്റം, അവ്യക്തിഗത ആരാധനയിൽ കൂടിയുള്ള മുന്നേറ്റം ദുഷ്കരായിരിക്കും നമുക്കൊക്കെ. ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ഭാവത്തെ ലക്ഷ്യമാക്കി മുന്നേറുന്നവരെ പറയുക ജ്ഞാനയോഗികള് എന്നാണ്. എന്നാൽ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരോ അവര് ഭക്തിയോഗികളാണ്. അപ്പൊ ആരാണ് ഭക്തിയോഗികളും ജ്ഞാനയോഗികളും? ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ഭാവത്തിനെ ലക്ഷ്യമാക്കിയിട്ട് മുന്നേറാം. ഭക്തി മാർഗത്തിൽ മുന്നേറുന്ന കാര്യമാണ് അല്ലേ പറയണത്. അപ്പൊ അങ്ങനെ മുന്നേറുന്നവരാണ് ജ്ഞാനയോഗികള്. എന്നാലോ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര് ഭക്തിയോഗികളാണ്. അപ്പൊ രണ്ടും ആത്യന്തിക ലക്ഷ്യം ഒന്നാണ്. ജ്ഞാനയോഗത്തിന്റെ വഴി പ്രയാസമേറിയതാണ് കുറച്ചും കൂടി. ശരീരധാരിയായിട്ടുള്ള ജീവാത്മാവിന് ഭഗവത് സേവനം വഴി നിഷ്പ്രയാസം ലക്ഷ്യം നേടാൻ സാധിക്കും. അപ്പൊ നമ്മളെപ്പോലുള്ളവർക്ക് ഭക്തിയോഗം ആണ് വേണ്ടത് അല്ലേ? ജ്ഞാനയോഗമൊക്കെ കുറച്ചും കൂടി ഉയർന്ന തലത്തിലെത്തിയിട്ടുള്ള ജ്ഞാനയോഗികൾക്കാണ് ഉത്തമം. അർച്ചാവിഗ്രഹങ്ങള് അത് പരമപുരുഷന്റെ അവതാരം തന്നെയാണ് എന്നാണ്. നമ്മളിപ്പോ ക്ഷേത്രത്തിലൊക്കെ ആരാധന ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മുടെ വീട്ടിലും നമ്മള് ആത്മാർത്ഥമായിട്ട് നമ്മള് 2 നേരം വിളക്ക് വെച്ച് പൂജിക്കുക. ആ വിഗ്രഹമൊക്കെ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തിനെയൊക്കെ സ്വീകരിക്കും. അങ്ങനെ പരംപുരുഷനെ നേരിട്ട് നമുക്ക് സമീപിക്കാം അല്ലേ? ലിഫ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മള് സ്റ്റെപ്പ് കയറി പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ കലിയുഗത്തിൽ എന്താണ്? പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. ഇപ്പോഴത്തെ ആളുകൾ എന്താണ്? ഏകാഗ്രതയില്ല, ബുദ്ധി കുറവാണ്, ഭാഗ്യം കുറവാണ്, അനവധി പീഡകളാല് ബുദ്ധിമുട്ടാണ് അല്ലെ? അങ്ങനെയുള്ള ആ സമയത്ത് അല്പായുസുകളായിട്ടുള്ളവരാണ്. അപ്പൊ നമുക്ക് കുറെ സമയം വേസ്റ്റ് ആക്കാനില്ല. എളുപ്പം ലിഫ്റ്റ് കയറി പോണ പോലെ എളുപ്പം ഭക്തിയോഗത്തിലൂടെ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് ഭക്തി മാർഗത്തില് പുരോഗമിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത
ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. പോസ്റ്റ് ബോക്സിൽ തന്നെ ഇടണം, അഡ്രസ്സ് എഴുതിയിട്ട് അല്ലേ, സ്റ്റാമ്പൊക്കെ ചെയ്തിട്ട്. എന്നാലാണ് കറക്റ്റ് അഡ്രസ്സിൽ എത്തുള്ളൂ. ഏതെങ്കിലും ഒരു പെട്ടിയിൽ ഇട്ടാല് ചെയ്യില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. അത് പ്രാണപ്രതിഷ്ഠയൊക്കെ നടത്തിയിട്ട് അല്ലെ, ക്ഷേത്രങ്ങളിലൊക്കെ സ്ഥാപിക്കുന്ന ഡീറ്റീസ്, അത് ഭഗവാന്റെ അവതാരം തന്നെയാണ് അർച്ചാവിഗ്രഹങ്ങള്. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ് എന്നാണ്. അപ്പോ എന്താണ് ഈ പരമപുരുഷന്റെ അവതാരം? ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ആരാധന ചെയ്യാൻ ഭഗവാൻ ധാമത്തിലാണ് ഉള്ളത് അല്ലേ? എത്രയോ അകലെയായിട്ടുള്ള ധാമത്തിലാണ് ഭഗവാൻ ഉള്ളത്. അപ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഭഗവാന് നൈവേദ്യം അർപ്പിക്കുക, ഭഗവാനെ അലങ്കരിക്കുക എല്ലാം ചെയ്യാൻ അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് ചെയ്യണത് അല്ലേ? ആ വിഗ്രഹത്തിലൂടെ ഭഗവാൻ നമ്മുടെ എല്ലാ ആരാധനകളും സ്വീകരിക്കുകയും ചെയ്യും. 6-7 യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. നമ്മൾക്കിങ്ങനെ എത്രയോ ജന്മങ്ങളായി ജനിക്കുക, കുറെ കാലം ജീവിക്കുക, മരിക്കുക, ഏതെങ്കിലുമൊക്കെ ശരീരത്തില്. എപ്പോഴും മനുഷ്യ ശരീരം കിട്ടിക്കൊള്ളണം എന്നില്ല അല്ലേ? അങ്ങനെ ഈ ജനിക്കുക മരിക്കുക എന്നുള്ള ആ ചക്രത്തില് എത്ര നാളായി നമ്മൾ അറിഞ്ഞൂടാ, നമുക്ക് തന്നെ അറിയില്ല. എത്രയോ ലക്ഷോ കോടി ജന്മങ്ങളുടെ എന്നൊരു മോചനത്തിന് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാൻ പറഞ്ഞു തരികയാണ്, എന്നെ ധ്യാനിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. സംസാര സാഗരം, ഭവസാഗരം എന്നൊക്കെ പറയും. ആ സാഗരത്തില് എന്താ ഇതാ ഇവിടെ കാണിച്ചിരിക്കണു, മുങ്ങി താഴുക. ഇത് നമ്മൾ ഓരോരുത്തരുമാണ് ഇത്. ആ സംസാര സാഗരം, കര കാണാനില്ല അല്ലെ, അതിലിങ്ങനെ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുക. അപ്പോ അതിന്നൊരു രക്ഷ കിട്ടാൻ എന്ത് വേണം? ഭഗവാനില് ശരണാഗതി അല്ലെ? സർവകർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് എല്ലാ സമയവും ഭഗവത് സേവന നിരതരാവുക. അങ്ങനെയുള്ളവരെ ഈ ജനന മരണമാകുന്ന സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ പെട്ടെന്ന് തന്നെ കരകയറ്റും എന്നാണ്. ഭഗവത് കൃപ കൊണ്ട് താമസം വിനാ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചിതരാവും. ഭാഗ്യശാലികളാണ് അങ്ങനെയുള്ളവര്. ശുദ്ധമായ ഭക്തിയുത സേവനം നടത്തുന്ന ഒരാൾക്ക് ഈ ഈശ്വരന്റെ മഹിമാതിശയവും വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വവും മനസ്സിലാവും. നമ്മളൊക്കെ വ്യക്തിഗത ആത്മാക്കള് ഭഗവാന്റെ ആശ്രിതരാണ്, ഭഗവാന്റെ നിത്യദാസരാണ്. ഭഗവത് സേവനമാണ് നമ്മുടെ കർത്തവ്യം. അപ്പോ ഉത്തമ ഭക്തന് മാത്രാണ് ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കുള്ളൂ അല്ലെ? പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കുക. മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് എന്തിനാ? ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കാനാണ്. ഇങ്ങനെ സാധനയിൽ ഏർപ്പെട്ട ഭക്തനെ അതിവേഗം സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കാം എന്ന് ഭഗവാൻ ഇവിടെ വാഗ്ദാനം ചെയ്യാണ് അല്ലെ? ഒരു ശിശു പൂർണ്ണമായിട്ടും മാതാപിതാക്കളുടെ ചുമതലയിലാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വവും അനുഭവപ്പെടും. അതുപോലെയാണ് ഭക്തനും ഭഗവാനിലെ ശരണാഗതി ചെയ്ത് കഴിഞ്ഞ സംരക്ഷിക്കുന്നത്. ഇപ്പോ നിരന്തര സാധനയിൽ ഏർപ്പെട്ട് ഭക്തനെ ഭഗവാൻ സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കും. ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ആനയുണ്ട്, ഒരു മരമുണ്ട്, കറുത്തയും വെളുത്ത എലികളുണ്ട്, തേനീച്ച കൂടുണ്ട്, ഒരാളുണ്ട്, താഴെ ഒരു കിണറിൽ നിറയെ സർപ്പങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് ആന എന്ന് പറയുന്നത് നമ്മുടെ
ഇത് നമ്മളാണ് കേട്ടോ. ഈ ആള് തൂങ്ങിക്കിടക്കുന്ന ആളുണ്ടല്ലോ, അത് നമ്മളാണ് എന്ന് കരുതാം. അപ്പോ ഈ ആന ഉണ്ടല്ലോ, അത് കഴിഞ്ഞ ജന്മ കർമ്മാണ്. കഴിഞ്ഞ ഒരു ജന്മല്ല, എത്രയോ ജന്മം കഴിഞ്ഞു നമ്മുടെ. ആ ജന്മ കർമ്മ ഫലാണ് ഈ ആന. ഈ എലികളോ, കറുത്ത എലി വെളുത്ത എലി രാവും പകലുമാണ്. ഇവിടെ ഈ കിണർ താഴെ കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? നെറ്റ് ഇടയ്ക്കിടയ്ക്ക് ശബ്ദം കേൾക്കുന്നില്ല. ചെടിയായിട്ട് കാണാണ്ടല്ലോ ഇവിടെ. ഒരാളെ കാണുന്നുണ്ടോ ഇവിടെ? ക്ലിയർ ആവുന്നില്ല. എക്കോ പോലെ പറഞ്ഞു. എക്കോ പോലെ കേൾക്കുന്നു. എക്കോ പോലെ. സൗണ്ട് ഭയങ്കരമായിട്ട് സൗണ്ട്. ഓക്കെ അയ്യോ. മറ്റുള്ള മൈക്കുകൾ ഓഫ് ചെയ്യോ? സൗണ്ട് ഭയങ്കര ക്ലിയർ ആവുന്നില്ല. മറ്റുള്ള മൈക്കുകൾ ഓഫ് ചെയ്യോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ ശരിയാവുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പോഴിവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരാളുണ്ട്. ഈ ആള് നമ്മളാണ് കേട്ടോ. ഈ ആള് നമ്മള്. പിന്നെ ഈ ആന ഉണ്ടല്ലോ, ഈ ആന നമ്മുടെ കഴിഞ്ഞു പോയ പല പല ജന്മങ്ങളുണ്ട്. ആ ജന്മകർമ്മ ഫല ആണ് ഈ ആന. ഈ മരം ഉണ്ടല്ലോ, ഈ മരം നമ്മളുടെ ഈ ജന്മമാണ് കാണിച്ചിട്ടുള്ളത്. ഈ രാവും പകലുമാകുന്ന കറുത്തയും വെളുത്തയും എലികള് ഇവിടെ ഉണ്ട്. പിന്നെ അതിൽ നിറയെ സർപ്പങ്ങളാ, വിഷങ്ങള്. അപ്പോ നമ്മളുണ്ടല്ലോ, ഈ ആന കഴിഞ്ഞ ജന്മ കർമ്മ ഫലത്താല് ഈ ആന എങ്ങനെ ഈ മരം പിടിച്ച് കുലുക്കുമ്പോൾ കുറെ സൗണ്ട് പോയി മാതാജി. സൗണ്ട് കിട്ടുന്നില്ല മാതാജി, ഒന്നും കേൾക്കുന്നില്ല. മാതാജി ഒന്നും കേൾക്കുന്നില്ല, സൗണ്ട് ഇല്ല. നെറ്റ് പോയതാന്ന് തോന്നുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? ക്ലിയർ ആവണില്ല മാതാജി. ഇപ്പൊ ക്ലിയർ ആയിട്ടില്ലേ? എല്ലാവരുടെ മൈക്ക് ഓഫ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നതാണ് പ്രശ്നം. ചുമ്മാ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. അപ്പൊ എന്താണ്, ഈ ആന ഉണ്ടല്ലോ, ആന മരം കുലുക്കിയപ്പോ ഈ തേനീച്ച കൂടെ ഇളകി. തേനീച്ചകൾ വന്നിട്ട് ഇയാളെ കുത്തുന്നുണ്ട്. എങ്കിലും അയാൾ അവിടെ പിടിച്ചു നിൽക്കുന്നയാ. എന്തിനു വേണ്ടിയിട്ടാ? ഓരോ തുള്ളി തേൻ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. നാവ് നീട്ടിയിട്ട് അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളും അതാ ചെയ്യണേ. നമ്മൾ ഈ ഭൗതികതയില് നമുക്ക് താപത്രയങ്ങളുണ്ട്. അതുകൂടാതെ ജന്മ, മൃത്യു, ജര, വ്യാധി, അങ്ങനെ പല ക്ലേശങ്ങളും നമ്മൾക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഈ ഭൗതികതയില്. എന്നാലും അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ ക്ഷണികമായിട്ടുള്ള എന്തെങ്കിലും സുഖങ്ങൾ കിട്ടാനായിട്ട് നമ്മളിങ്ങനെ പാടുപെടുക. ഈ ആള് ഒരു തുള്ളി, വല്ലപ്പോഴും വീഴുന്ന ഒരു തുള്ളി തേനിനു വേണ്ടി പരിശ്രമിക്കുന്ന പോലെ
എത്രയോ തേനീച്ചകൾ കുത്തുന്നുണ്ട്. കൈവിടാൻ നിവർത്തിയില്ല. കൈവിട്ട് കഴിഞ്ഞാൽ എവിടേക്കാ എത്തുക? ഈ സർപ്പങ്ങളുടെ വായിലേക്കാ എത്തണത്. അപ്പൊ കൈവിടാൻ നിവർത്തിയില്ല. എന്നാ കൈവിടാതെ പിടിച്ചോണ്ടിരുന്നാലോ, ഇവിടെ 2 എലികള്, രാവും പകലുമാകുന്ന എലികള് ഇവിടെ കടിച്ചു മുറിച്ചോണ്ടിരിക്കുക. ഈ എപ്പോഴാ ഈ കൊമ്പ് അറ്റുപോവാന്ന് അറിയില്ല. നമ്മുടെ ആയുസ് എപ്പോഴാ തീരാ അറിയില്ല. അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാൻ ഇവിടെ റെഡി ആയിട്ട് നമ്മളെ രക്ഷിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, ഇവിടെ ഗരുഡാരൂഢനായിട്ട്. പക്ഷെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കില്ല. നമ്മൾ ഈ ഭൗതികതയില് കുറച്ച് തേന് എപ്പോഴെങ്കിലും വീണ് കിട്ടുന്ന ഒരു തേനിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി നമ്മൾ പാടുപെടുകയാണ്. എന്ത് ക്ലേശം സഹിക്കാനും തയ്യാറാ, വല്ലപ്പോഴും വീണ് കിട്ടുന്ന ക്ഷണികമായിട്ടുള്ള ഒരു സുഖത്തിന് വേണ്ടിയിട്ട്. അതാണ് ഇന്നിപ്പോ മർത്യൻ ചെയ്തുകൊണ്ടിരിക്കണത്. എന്നാ തിരിഞ്ഞൊന്ന് ഭഗവാനിലേക്ക് നോക്കിയാൽ മതി. ഭഗവാൻ അവിടെ റെഡിയാണ് ഒരു കൈ തന്ന് നമ്മളെ രക്ഷിക്കാന്. കണ്ടോ? അതാണ് ഈ പിക്ചറിന്റെ താല്പര്യം. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പോ നാമജപത്തിലൂടെ എല്ലാ പാപങ്ങളും തീർക്കണം. അങ്ങനെ കാർമിക് അക്കൗണ്ടില് 0 ബാലൻസ് ആക്കണം നമ്മളൊക്കെ. പിന്നെ ജനന മരണം ഉണ്ടാവില്ല നമുക്ക്. ഇപ്പൊ നോക്കൂ, ഭഗവത്ഗീത ക്ലാസ്സിന് തന്നെ ആർക്കും വരാൻ താല്പര്യമില്ല അല്ലെ? ഭഗവാനെ മനസ്സിലാക്കാൻ താല്പര്യമില്ല. ഭൗതിക ആസക്തികളാണ്. ആ നേരം സിനിമ, TV ഇതൊക്കെ കാണാലോ അല്ലെ? അപ്പോ നമ്മളെക്കാളും കൂടുതൽ ഭഗവാനാണ് ആഗ്രഹിക്കണേ. നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തണം, അവരൊക്കെ മടങ്ങിയെത്തണം എന്ന് ഭഗവാനാണ് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഭഗവാനെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേ അദൗർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക. രാഗാനുഗ ഭക്തിയാണ് എന്ന് വെച്ചാ നമ്മുടെ ആത്മീയ ആചാര്യന്മാരൊക്കെ ഉത്തമ ഭക്തരാണ്. അവര് ഭഗവാന്റെ അവരുടെ പാത പിന്തുടരുക. അതാണ് രാഗാനുഗ ഭക്തി എന്ന്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, വിരളവുമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനം. ഭക്തിപൂർവം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമാണ് ഉണ്ടാവുക. അയാളുടെ നില അതീന്ദ്രിയമായിരിക്കും. ഭൗതിക തലത്തിൽ നിന്നൊക്കെ അയാൾ ഉയർന്നു പോയിട്ടുണ്ടാവും. ഭക്തൻ ജീവിക്കുന്നത് ഭൗതികതയിലല്ല, കൃഷ്ണനിലാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടാണ്. അപ്പൊ ഭഗവാനുമായിട്ട് നിരന്തര സംഘം ഉണ്ടാവണം. ഭക്തൻ കൃഷ്ണനു വേണ്ടി നൈവേദ്യം അർപ്പിക്കുമ്പോഴേ ഭഗവാൻ അത് ആസ്വദിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഉച്ഛിഷ്ടം, അത് പ്രസാദം ഭക്ഷിച്ച് ഒരു ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടും. ഭക്തനല്ലാത്തവർക്ക് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞാല് മനസ്സിലാവില്ല. ഇവിടെ നോക്കൂ, ഗോപന്മാര് ഭഗവാന്റെ ചുറ്റും, കൃഷ്ണന്റെ ചുറ്റും ഇരുന്നിട്ട് ഇങ്ങനെ ലീലകൾ ആസ്വദിക്കുകയാണ് അല്ലെ? അനേക ജന്മ പാകത കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ കൃഷ്ണ സഖാക്കളായിട്ട്, കൃഷ്ണ സുഹൃത്തുക്കളായിട്ട് തീരാൻ ഇവർക്കൊക്കെ ഭാഗ്യം സിദ്ധിച്ചത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഇവിടെ ഹരിദാസ് ഠാക്കൂറിന്റെ ആണ് പടം കാണിച്ചിട്ടുള്ളത്. നാമാചാര്യൻ എന്നാണ് ചൈതന്യ മഹാപ്രഭു പേര് കൊടുത്തത്. അദ്ദേഹം 3 ലക്ഷം നാമൊക്കെ ഒറ്റയടിക്ക് ഇരുന്ന് ജപിക്കണ ആളാണ്. 9ാമത്തെ ശ്ലോകം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പോ ഭക്തി മാർഗം, അനേകം ഭക്തി മാർഗങ്ങൾ ഭഗവാൻ പറഞ്ഞു തരാണ്. ഭക്തിയിൽ പുരോഗമിക്കാൻ പല മനുഷ്യര് പല വിഭിന്ന ബോധമണ്ഡലത്തിലുള്ളവരാ. അവർക്കൊക്കെ സൂട്ടബിൾ ആവണ രീതിയില് ഒരു മാർഗം, ഇതേ മാർഗത്തിൽ എല്ലാരും സഞ്ചരിക്കൂ അതല്ല, ഓരോരുത്തരും പറ്റുന്ന പോലെ ചെയ്യാം. അതിനുവേണ്ടി വിവിധ മാർഗങ്ങള് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്.
അപ്പോ എന്താ ഇവിടെ പറയണേ? എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ല എങ്കില് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോ എന്താണ്, ആദ്യം തന്നെ അനന്യഭക്തി ഒന്നും ഉണ്ടായിന്ന് വരില്ല, പ്യുവർ ഡിവോഷൻ ഇല്ല. ഭൗതിക ജീവിതത്തിലെ സുഖഭോഗങ്ങളിൽ മുഴുകി ഇന്ദ്രിയങ്ങൾ അശുദ്ധമായിട്ടുള്ളവരാണ് കൂടുതൽ പേരും. അപ്പൊ ഭക്തിയോഗം കൊണ്ട് അവയെ ശുദ്ധീകരിക്കാം. ശുദ്ധി വന്നാ പിന്നെ അവയെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ എളുപ്പാ. ഏതൊരാളുടെ ഹൃദയത്തിലും ഈശ്വരനോടുള്ള പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്, കൃഷ്ണപ്രേമം. അതൊന്ന് പ്രബലമാക്കി എടുക്കണം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകളെ ചിട്ടപ്പെടുത്തണം. അതിനുവേണ്ടിയാ നമുക്ക് നമ്മുടെ ആത്മീയ ആചാര്യൻ പറഞ്ഞു തന്നു അല്ലെ, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് പറഞ്ഞു. അതുകൂടാതെ 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ABCD ഫോർമുല പറഞ്ഞു തന്നു അല്ലെ, അറിയാലോ. അത് ചെയ്യ. അങ്ങനെ സാധനാ ഭക്തി ചെയ്യ. വൈധി സാധന, വിധി പ്രകാരമുള്ള സാധനാ ഭക്തി ചെയ്യ. യമനിയമങ്ങള്, ജപം, സ്നാനം 2 നേരം, പൂജ, ശാസ്ത്ര പഠനം, വൈധി സാധനാ ഭക്തി ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ഭക്തിയില് പുരോഗമിക്കാൻ സാധിക്കും. തപോനിഷ്ഠയിലൂടെ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ച് കൃഷ്ണപ്രേമത്തെ ഉണർത്തണം. ഇപ്പൊ ഒരു ഗുരു ഒരിക്കല് ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഗസ്റ്റ് ഒക്കെ വന്നു. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ പ്രഭു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴ് ഗുരു പറഞ്ഞു, വേണ്ട, ഞാനിപ്പോ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാണ്, അപ്പൊ കുറച്ച് കഴിയട്ടെ എന്ന് പറയാണ്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച പിന്നെ വേറെ ഒന്നും, എത്ര വേറെ സന്തോഷം തരുന്നതുണ്ടെങ്കിലും നമുക്ക് അതൊക്കെ തുച്ഛമാണ്. അറിയാം. 10ാമത്തെ ശ്ലോകം. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്കു കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പോ ഭക്തി യോഗം, അതിന് കുറച്ച് ദിനചര്യകള്, ചിട്ടകളൊക്കെ വേണമല്ലേ. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്. മന്ത്രജപം, ABCD ഫോർമുല. ഒന്നും കൂടെ പറയണോ? A അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, B ബുക്സ്, C ചാന്റിങ്, D ഡയറ്റ്. അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മള് അതുപോലെ ദുസ്സംഗം ഒഴിവാക്കുക, ദുർജനങ്ങളുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. അങ്ങനെയൊക്കെ തപശ്ചര്യയോടെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തിയിട്ട് വൈദി സാധനാ ഭക്തിയിലൂടെ അങ്ങനെ ഭക്തിയിൽ പുരോഗമിക്കാം. ഇനിയിപ്പോ നിനക്ക് അങ്ങനെയുള്ള ആ ഭക്തിയോഗം സാധിക്കില്ല വെച്ചാല് ഇങ്ങനെ ചെയ്തോളൂ. എന്താ ചെയ്യണ്ടേ? അങ്ങനെ അനുഷ്ഠിക്കാൻ കഴിവില്ലെങ്കില് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് ചെയ്യൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തില് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ. ഹരേ കൃഷ്ണ. ഒന്നും കേട്ടില്ല ഇപ്പൊ പറഞ്ഞു. എന്ത് പറ്റിയെന്ന് അറിയില്ല. ചോറ് മതി. മാതാജിയുടെ സൗണ്ട് ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഗീത മാതാജി കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഇവിടെ കേൾക്കുന്നുണ്ട്. ക്ലിയർ ആയി കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഭക്തിയോഗം അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവര് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെ പരിപൂർണതയിലെത്താം എന്നാണ്. അപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ നോക്കൂ. ഇപ്പൊ ഇദ്ദേഹം ആൽഫ്രഡ് ഫോർഡ് ആണ്. ഫോർഡ് കാർ കമ്പനിയുടെ ഉടമസ്ഥനാണ്. ഇദ്ദേഹം ഇപ്പോ ഇസ്കോൺ ഡിവോട്ടി ആണ്. അംബരീഷ് പ്രഭു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം ഇവിടെ മായാപൂർ ടെമ്പിൾ ഉണ്ട്. വേൾഡ്സ് ലാർജസ്റ്റ് ടെമ്പിൾ ആണ് ഇവിടെ മായാപൂരിലുള്ളത്, വെസ്റ്റ് ബംഗാളില്. അപ്പൊ ഈ ടെമ്പിള് ശ്രീല പ്രഭുപാദി ഉള്ള പകുതിയിലധികം ഫണ്ടിങ്ങും ഇദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന് ധാരാളം ധനം അങ്ങനെ ചെയ്യാം നിസ്വാർത്ഥമായിട്ട്. നമ്മൾ ഇപ്പൊ എന്താ പറയാ, എല്ലാ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്
ഫോളോ ചെയ്യുക. അത് മാത്രം പേരെ നോക്കണം അല്ലേ? എത്രയോ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇന്റർനെറ്റ് കണക്ഷൻ അൺസ്റ്റേബിൾ എന്നൊക്കെ എഴുതി കാണിക്കണ്ടല്ലോ ഇവിടെ. പ്രോബ്ലം ഉണ്ട് മാതാജി. ഇതിന്റെ നമ്മളുടെ അങ്ങോട്ട് ഒന്നും ക്ലിയർ ആവുന്നില്ല, ചില നേരത്ത് ബ്രേക്ക് ആയി പോകുന്നു. ക്ലിയർ ആവുന്നില്ല മാതാജി. ഇത് നെറ്റ് പ്രശ്നം എവിടെയൊക്കെ ഉണ്ട്, ചില നേരത്തെ കിട്ടുന്നില്ല, ക്ലിയർ ആവുന്നില്ല. നെറ്റിന്റെ പ്രശ്നമാണത് കേട്ടോ, അല്ലാതെ മാതാജിയുടെ സൗണ്ട് ക്ലിയർ തന്നെയാണ്. എന്താന്ന് അറിയില്ല കേട്ടോ. ചില നേരത്തെ നെറ്റിന്റെ മാതാജിയുടെ അല്ല, എന്തോ ഉണ്ട് പ്രശ്നം. ഹരേ കൃഷ്ണ. ഇങ്ങനെ ഉണ്ടാവാറില്ല അല്ലേ നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തെ മാർഗം പറഞ്ഞു തന്നു. ആദ്യത്തെ മാർഗം പറഞ്ഞു, സാധന ഭക്തി ചെയ്തിട്ട് ഭക്തിയിൽ പുരോഗമിക്കാം, അല്ലെങ്കിൽ ഭഗവാനായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയിൽ പുരോഗമിക്കാം. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കാം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. അപ്പൊ അത് ഹരേ കൃഷ്ണ. പതിനൊന്നാമത്തെ ശ്ലോകം. അധൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തദാത്മാവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി എന്താണ് മൂന്നാമത്തെ കാര്യം? മൂന്നാമത്തെ വഴി പറഞ്ഞു തരാണ്. എന്നിൽ തന്നെ മനസ്സ് വെച്ച് പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ല എങ്കില് സർവകർമ്മ ഫലങ്ങളെയും ത്യജിക്കുക. അങ്ങനെ ആത്മസ്ഥിതനായി തീരാൻ നിനക്ക് സാധിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനം അത് സാധ്യമല്ലെങ്കിൽ തന്റെ പ്രവൃത്തികളുടെ ഫലമെല്ലാം ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. സ്വകർമ്മ ഫലത്യാഗം ഇങ്ങനെ ചെയ്താലും മനഃശുദ്ധി ഉണ്ടാകും. നിഷ്കാമ കർമ്മയോഗം അല്ലെ, ദാനധർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ വരാ. ഇനി നാലാമത്തെ, ഇനി എന്താ പറയണേ? 12. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാത്യാഗാചാതിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്തെക്കാൾ മനഃശാന്തി ലഭിക്കും. ഇനിയിപ്പോ ഈ മുമ്പ് പറഞ്ഞ 3 വഴികള് സാധ്യമല്ല എങ്കില് ജ്ഞാനാർജനത്തിന് ശ്രമിക്കൂ. അങ്ങനെ ഭഗവാന്റെ ആ സ്വരൂപം, തന്റെ സ്വരൂപം, സ്വയം ഒക്കെ അറിയാൻ കഴിയും. ക്രമേണ ജ്ഞാനം പിന്നെ ആദ്യം ഇതൊന്ന് മുമ്പ് പറഞ്ഞ 3 പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കാം. ജ്ഞാനത്തിനേക്കാളും ശ്രേഷ്ഠം പിന്നെ ധ്യാനാണ്. അപ്പോ ഈ ജ്ഞാനം കൊണ്ട് നമ്മുടെ സ്വരൂപം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ജ്ഞാനം ധ്യാനത്തിന് വഴിതെളിക്കും. അങ്ങനെ ധ്യാനത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പോ ധ്യാനത്തെക്കാൾ വിശിഷ്ടാണ് കർമ്മഫലങ്ങളെ ത്യജിക്കല്. എന്നാൽ ത്യാഗം കൊണ്ട് മനഃശാന്തി തന്നെ ലഭിക്കും എന്നാണ്. 14. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. ഒരു ഭക്തന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങള്, യോഗ്യതകള്, അതാണ് ഇവിടെ പറയുന്നത്. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ, സുഖദുഃഖങ്ങളിൽ
സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഏറ്റവും പ്രിയങ്കരനായ ഭക്തന് ഉണ്ടാവേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? മത്സര ബുദ്ധി വേണ്ട, സർവജീവസത്തകൾക്ക് സുഹൃത്താവുക, ഒന്നിലും അവകാശബോധം വേണ്ട. ഇവിടെ എന്തും നമ്മുടേതല്ല, എല്ലാം ഭഗവാന്റേതാണ്, നമ്മുടെ ശരീരം തൊട്ട് എല്ലാം. അപ്പൊ മിഥ്യാഹങ്കാരം വേണ്ട, സുഖ ദുഃഖങ്ങളിൽ സമനില, അല്ലെ? സുഖം ഉണ്ടെങ്കിൽ തുള്ളിച്ചാടണ്ട, ദുഃഖം വരുമ്പോഴേക്കും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴൊന്നും വേണ്ട, അല്ലെ? എല്ലാം സമഭാവന. അങ്ങനെ ക്ഷമാശാലിയാവുക, സദാ സംതൃപ്തനാവുക, നിയന്ത്രിതാത്മാവുക, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ എന്നാണ് ഇപ്പൊ ഭഗവാൻ പറയണത്, അല്ലെ? അപ്പൊ എങ്ങനെയുള്ള ഭക്തനാവണം നമ്മള്? ഒരു വിശുദ്ധ ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ആരിലും ഈർഷ്യാലുമായിരിക്കില്ല, അയാൾക്ക് ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ് എന്ന് തോന്നും. എത്ര കടുത്ത ക്ലേശം ഉണ്ടെങ്കിലും ശാന്തനായി സ്വസ്ഥമായിട്ടിരിക്കും. ഭക്തൻ ശരീരത്തെ തൻ്റെതാണെന്നോ താനാണെന്നോ അല്ല കരുതുക. ഭഗവത് കാരുണ്യത്താൽ എന്താണോ ലഭിച്ചത് അതില് സംതൃപ്തനായിരിക്കും എപ്പോഴും. അപ്പോ ഇവിടെ സുദാമ ആണ് കാണിച്ചിരിക്കുന്നത്. സുദാമക്ക് എന്തിന്റെങ്കിലും ഒന്നിനും ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അല്ലെ? ഭഗവാനെ എപ്പോഴും ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭഗവൻ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടും. അദ്ദേഹത്തിന് ഒന്നിനോടും ആഗ്രഹമില്ല. അങ്ങനെയുള്ള ക്ഷമാശീലനായ ശാന്തൻ എന്താണോ ലഭിച്ചത് അതില് തൃപ്തി, എന്താണോ ഇപ്പൊ ഉള്ളത് അതില് തൃപ്തി ഉണ്ടാവുക. അങ്ങനെ സുദാമയുടെ പോലെ അങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാന് ഏറ്റവും ഇഷ്ടാണ്. 15ാമത്തെ ശ്ലോകം. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷ ഭയോദ്വേഗേർ മുക്തോ യസ മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവൻ. അപ്പൊ ഇനി കുറച്ച് ശ്ലോകങ്ങളിലും കൂടി ഭക്തന് വേണ്ട യോഗ്യതകൾ പറഞ്ഞു തരാണ്. ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്കയ്ക്കോ ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഇടവുണ്ടാവില്ല. അയാൾ ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. മറ്റുള്ളവര് അയാളെ വിഷമിപ്പിച്ചാലും ഒരു കുലുക്കം ഉണ്ടാവില്ല. എല്ലാവിധ ക്ഷോഭങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും ഒക്കെ അതീതനായിട്ടുള്ള ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ അതൊരു കഥയാണ്. ശ്രീമദ് ഭാഗവതത്തിലെ തന്നെ ഒരു കഥയാണ്. ഇപ്പൊ ചിത്രകേതു രാജാവിന് കുറെ ഭാര്യമാര്, 10,000 ഭാര്യമാരെന്നൊക്കെയാ കണക്ക്. അപ്പൊ എന്നാലും മക്കളുണ്ടായില്ല. അങ്ങനെ അങ്കിരസ് മുനിയുടെ അടുത്ത് ചെന്നു പറഞ്ഞു, എനിക്ക് പുത്രഭാഗ്യം വേണം. താങ്കൾക്ക് പുത്രഭാഗ്യം ഇല്ല ഈ ജന്മത്തില് എന്ന് പറയാണ്. അല്ല, ഞാൻ എന്നാ പിന്നെ ദേഹത്യാഗം ചെയ്തോളാം എന്ന് പറയാണ്. അങ്ങനെ അങ്കിരമുനി ഒരു വരം കൊടുത്തു. അങ്ങനെ ആദ്യത്തെ ഭാര്യയ്ക്ക് കുഞ്ഞുണ്ടായി. അങ്ങനെ രാജാവിന് ആ ഭാര്യയുടെ അടുത്ത് ഭയങ്കര സ്നേഹമായി, കുട്ടിയുണ്ട്. അപ്പൊ മറ്റുള്ള ഭാര്യമാർക്കൊക്കെ അസൂയായി. അങ്ങനെ അവര് കുഞ്ഞിന് വിഷം നൽകി. ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു. തലവേദനയാണ് എനിക്ക് ഭയങ്കര. ഹരേ കൃഷ്ണ. അപ്പൊ മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. അങ്ങനെ രാജാവിന് ദുഃഖം താങ്ങാനായില്ല, അല്ലേ? അനവധി നാളത്തെ അനപത്യത്തിന് ശേഷം ഉണ്ടായ കുഞ്ഞ് മരിച്ചു. അങ്ങനെ ഭയങ്കര ദുഃഖത്തിലായി. അങ്ങനെ നാരദമുനി, അങ്കിരമുനി എല്ലാരും വന്നു പറഞ്ഞു, ഞാനാണ് അങ്ങേക്ക് വരം തന്നത് മകൻ ഉണ്ടാവാൻ. അന്ന് ഞാൻ പറഞ്ഞില്ലേ താങ്കൾക്ക് മകൻ ഉണ്ടാവാൻ യോഗ്യതയില്ല എന്ന്. അപ്പൊ പറഞ്ഞു, അല്ല, എനിക്ക് ദുഃഖം താങ്ങാനാവണില്ല എന്ന് പറയാണ്. അപ്പൊ ഈ പോയ ജീവനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, താങ്കളുടെ പിതാവ് വളരെ ദുഃഖിതനാണ്, അതുകൊണ്ട് കുറച്ചു നാളും കൂടി ജീവൻ നിലനിർത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഈ ജീവൻ പറയാണ്, ഏത് ജന്മത്തിലെ
എനിക്ക് അനേകം ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏത് ജന്മത്തിലെ പിതാവിന്റെ കാര്യമാണ് അങ്ങ് പറയണത് എന്ന് ചോദിക്കാണ്. അപ്പൊ ചിത്രകേതു, ജ്ഞാനിയായിട്ടുള്ള ചിത്രകേതു രാജാവിന് എല്ലാം മനസ്സിലായി. അദ്ദേഹം പിന്നെ ഭഗവത് സേവനത്തിൽ മുഴുകാണ്. ആ ഖേദമൊക്കെ മറന്നിട്ട്. അങ്ങനെ എന്റെ കർമ്മഫലം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് അദ്ദേഹം അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു നാള് ഭാര്യമാരുമൊത്ത് വിമാനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴ് പരമശിവൻ പാർവതി ദേവിയെ ഇങ്ങനെ മടിയിൽ വെച്ച്, ഇവിടെ പിക്ചർ കാണുന്നുണ്ട്, മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഭഗവത് കാര്യങ്ങളൊക്കെ വൈഷ്ണവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴ് ചിത്രകേതു ഇത് കണ്ടു, ചിരിച്ചു. പെട്ടെന്ന് പറയാണ്, ഈ ഇത്രയും ജ്ഞാനിയായിട്ടുള്ള പരമശിവനാണോ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോഴ് എല്ലാരും കേട്ടു, ആരും ചിരിച്ചില്ല. പാർവതി ദേവിക്ക് ദേഷ്യം വന്നു, ശപിച്ചു, നീ ഒരു അസുരനായി പോകട്ടെ എന്ന്. അപ്പോഴും ആ ശാപം കിട്ടിയപ്പോഴും ചിത്രകേതു രാജാവിന് ഒരു കുലുക്കം ഉണ്ടായില്ല. അമ്മേ, ഞാനത് സ്വീകരിക്കണു എന്ന് പറഞ്ഞിട്ട് ചിത്രകേതു ഒരു വൃത്രാസുരൻ ആയി. അങ്ങനെ അന്ന് പിന്നെ ആ ജന്മവും കഴിഞ്ഞിട്ട് ഭഗവത് ധാമത്തിലെത്തി എന്നുള്ളതാണ് ആ കഥ. അപ്പോ ഒരു ഭക്തന് എന്ത് ശാപാണെങ്കിലും അനുഗ്രഹമാണെങ്കിലും എല്ലാം ഒരുപോലെ സ്വീകരിക്കാൻ സാധിക്കും. അതാണ് ഒരു ഭക്തന്റെ യോഗ്യത. 16 അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ആരാണ്? കർമ്മഫലങ്ങളെ ആശ്രയിക്കാണ്ടിരിക്കുക, അല്ലെ? കർമ്മം ചെയ്യുക, ഫലം ഒന്നും ആശ്രയിക്കാതിരിക്കുക. വിശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ വ്യഥ ഇല്ലാത്തവൻ, ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. പണത്തിനായിട്ട് ഒരു ഭക്തൻ യത്നിക്കില്ല ഒരിക്കലും. ഈശ്വര കാരുണ്യത്താല് ധനം ലഭിച്ചാല് അയാൾക്ക് അതുകൊണ്ട് ഇളക്കമില്ല. എല്ലാ ഉപാധികൾക്കും അതീതനാണ്, അതുകൊണ്ട് വേദനയില്ല. ഭഗവാൻ ഇഷ്ടമുള്ള പ്രവൃത്തി ചെയ്യുന്നു, ഫലകാംക്ഷയില്ല, എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ആ ഒരു ദൃഢവിശ്വാസം. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നല്ലേ? ഭഗവാനോട് നമ്മൾ എത്ര സിൻസിയർ ആണോ അത്രയും തന്നെ തിരിച്ചും ഉണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും എന്നാണ്. ഹരേ കൃഷ്ണ. 17 യോ ഹൃഷ്യതി നദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയൻ. വിശുദ്ധ ഭക്തൻ ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ സന്താപം ഉണ്ടാവുകയോ ചെയ്യില്ല. ശിഷ്യനെയോ മകനെയോ ഒക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കില്ല. തനിക്ക് പ്രിയപ്പെട്ടവ നഷ്ടപ്പെടുമ്പോ ദുഃഖം ഉണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാവും. അങ്ങനെയുള്ള ഭക്തനെ കൃഷ്ണന് പ്രിയം. ഇവിടെ പിക്ചർ കാണിച്ചിരിക്കുന്നത് ഇത് പ്രഹ്ലാദാണ്. പ്രഹ്ലാദിന് സ്വന്തം പിതാവ് ആനയെ കൊണ്ട് ചവിട്ടിക്കാൻ ശൂലം കൊണ്ട് കുത്തിച്ചു കൊല്ലാൻ നോക്കണു, അല്ലെ? ചാട്ടവാറടിച്ചു, തീയിൽ കൊണ്ടയിട്ടു, അല്ലെ? ആ ഭക്ത പ്രഹ്ലാദന് ഒരു കുലുക്കവും ഉണ്ടായില്ല. എല്ലാ സമയവും ഭഗവാന്റെ സംരക്ഷണം കിട്ടിക്കൊണ്ടിരുന്നു, അല്ലേ? അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ പ്രഹ്ലാദ് കാരണം ആ പരമ്പരയ്ക്ക് തന്നെ മുക്തി ലഭിച്ചു എന്നാ ഒരു ഭക്തനുണ്ടായാല്. നാമജപം അത് ആത്മീയോന്നതിക്കായിട്ട് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത് അതാണ്. 18ഉം 19ഉം സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യ നിന്ദാസ്തി സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്നെല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ. എല്ലാത്തരം ദുസ്സംഗങ്ങളിൽ നിന്നും മുക്തനാണ്, അല്ലെ ഭക്തൻ? ചിലപ്പോൾ സ്തുതി കേൾക്കേണ്ടി വരും, ചിലപ്പോഴോ ആക്ഷേപമാവും,
ക്ഷമാശീലനാണ് അയാള്. കൃഷ്ണനെ കുറിച്ച് അല്ലാതെ സംഭാഷണം ഇല്ല. അതാണ് മൗനി എന്ന് പറഞ്ഞ. ഏതവസ്ഥയിലും സന്തുഷ്ടനായിരിക്കും. നല്ല ഭക്ഷണമോ താമസ സൗകര്യമോ ഒന്നും ഇച്ഛയില്ല. തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലും ഉറച്ചു നിൽക്കും. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറെ പ്രിയങ്കരനാണ്. അപ്പൊ ഭക്തന്റെ യോഗ്യതകള് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭക്തനാവാൻ നമുക്ക് എന്തൊക്കെ വഴികളാല് അതുപോലെ പറഞ്ഞു തരാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് അംബരീഷ് മഹാരാജാവാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ഒരു കഥയാണ് അംബരീഷ് ചക്രവർത്തിയുടെ കഥ. നാഭാഗന്റെ മകനായിട്ടുള്ള അംബരീഷ് അംബരീഷ് മഹാരാജാവ് നാഭാഗന്റെ മകനാണ്. അദ്ദേഹം ഇങ്ങനെ രാജഭാരമൊക്കെ ഏറ്റിട്ട് ധാരാളം ചുമതലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും ഭഗവത് സ്മരണയോടെ രാജ്യം ഭരിച്ചു. എല്ലാ നവവിധ ഭക്തികള് ശ്രവണം, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ശ്രവിക്കുക, അതുപോലെ ഭഗവാനായിക്കൊണ്ട് പ്രവർത്തിക്കുക, ശിരസ് ഭഗവാന്റെ നമസ്കാരത്തിന്, അങ്ങനെ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്തു പോന്നു. ഇങ്ങനെ ഒരിക്കൽ അദ്ദേഹം രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് അദ്ദേഹം ഒരു ദ്വാദശ വ്രതം എടുക്കുകയാണ്, ഒരു വർഷത്തെ. അങ്ങനെ 3 ദിവസത്തെ ഉപവാസമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പാരണ വീട്ടാനുള്ള സമയമായി. അപ്പോഴ് പാരണ വീട്ടാൻ നേരം നോക്കുമ്പോഴുണ്ട് ദുർവാസ മുനി വരുന്നു. അപ്പോൾ അദ്ദേഹം ദുർവാസ മുനിയെ ഭഗവാന്റെ തുല്യം കണക്കാക്കി പൂജിച്ച് സൽക്കരിച്ചു. പറഞ്ഞു, ഭോജനം കഴിക്കാൻ വരൂ എന്ന് പറയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, ദൂരെ യാത്ര കഴിഞ്ഞ് വരിക, എനിക്ക് നിന്ന് സ്നാനം ചെയ്യണം. അങ്ങനെ യമുനയിൽ പോയിട്ട് സ്നാനം ചെയ്യാണ്. അങ്ങനെ തിരിച്ചു വരണ കാണാനില്ല. അപ്പോഴേക്കും പാരണ സമയം അതിക്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോ ഇത്ര ഒരു വർഷത്തെ ആ ഉപവാസം, ആ എന്താ പറയാ വ്രതയജ്ഞം ഒക്കെ ഫലമില്ലാതാവും. അങ്ങനെ ആചാര്യന്മാര് പറഞ്ഞു, ഒരു തുള്ളി ജലം കഴിച്ചോളൂ, അതുകൊണ്ട് തെറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പാരണ വീട്ടാൻ വേണ്ടി ഒരു തുള്ളി ജലം എടുത്ത് കഴിച്ച് കൈ കഴുകുന്ന നേരത്ത് ദുർവാസാമുനി വരിക. എന്നെ ഗൗനിക്കാതെ, ഞാൻ അതിഥിയായിട്ടുള്ള എന്നെ ഗൗനിക്കാതെ നീ ആഹാരം കഴിച്ചു അല്ലെ എന്ന് പറഞ്ഞിട്ട് ജഡയെടുത്ത് നിലത്തടിച്ചു. അപ്പോ ഒരു കൃത്തിക എന്നുള്ള ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ കാണാം തീ വായിന്ന് ഇങ്ങനെ തീ തുപ്പിക്കൊണ്ട് വരികയാണ്. അംബരീഷ് രാജാവിന്റെ നേരെ വന്നു. അംബരീഷ് രാജാവിന് ഒരു പേടിയില്ല, ഒരടി പോലും പിന്നാക്കം വെച്ചില്ല കാല്, അവിടെ തന്നെ നിന്നു. ഉടനെ ഭക്തന്റെ ദാസനാണ് അല്ലെ ഭഗവാൻ. ഇപ്പൊ സുദർശന ചക്രം ഉടനെ വന്ന് ഈ കൃത്തികയെ നശിപ്പിച്ചു. എന്നിട്ടും നിന്നില്ല, നേരെ ആ ചക്രം തിരിഞ്ഞ് ദുർവാസ മഹർഷിയുടെ അടുത്തേക്ക് വന്നു. മഹർഷി ഭീതിതനായി ഓടി ഓടി ക്ഷീണിച്ചു. ഇനി ആരെ ആശ്രയിക്കണ്ടേ അറിയണില്ല. ബ്രഹ്മാവിന്റെ അടുത്ത് പോയി. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ ശിവന്റെ അടുത്ത് പോയി. ശിവൻ പറഞ്ഞു, വിഷമൊക്കെ ആണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു, ഈ ചക്രം അത് പറ്റില്ല എനിക്ക്. പിന്നെ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ വിഷ്ണു പറഞ്ഞു, എന്താ ഇപ്പൊ ഇങ്ങനെ വന്ന്? അല്ല, ഇവിടെ അംബരീഷ് മഹാരാജാവ് വ്രതം, സത്സംഗത്തിന് പോയതാണോ എന്ന് ചോദിച്ചു. അല്ല, ഇങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. അങ്ങനെ പറ്റിയോ? ഇപ്പൊ ഞാന് വിചാരിച്ച ഒന്നും സാധിക്കില്ല. ചക്രം ഇപ്പൊ എന്റെ അല്ല, ഇപ്പൊ അത് അംബരീഷിന്റെ ആണ്, കയ്യിലുള്ളതാണ്. സുദർശന ചക്രം ഇപ്പൊ എന്റെ കയ്യിലല്ല ഉള്ളത്. അപ്പോ അംബരീഷിനെ തന്നെ ശരണം പ്രാപിച്ചോളൂ എന്ന് പറയാണ്. അപ്പോ ദുർവാസ മഹർഷി വേഗം ഓടി അംബരീഷിന്റെ കാക്കല് വീഴാണ്. ചക്രവർത്തിക്കാണെങ്കിലോ സങ്കോചം, ഇത്ര പൂജനീയനായിട്ടുള്ള മഹർഷി എന്റെ കാക്കല് വീഴോ എന്ന്. അപ്പോ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കരുണാർണവനായിട്ടുള്ള ഭഗവാൻ ആ ചക്രത്തിനെ പിൻവലിക്കാറാകണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ചക്രം ഒതുങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ആ ഗർവ്, അഹംഭാവം ഒക്കെ നശിച്ചു എന്നുള്ളതാണ്. അപ്പോ എന്തിലും ക്ഷമയാണ് അല്ലെ.
ഈ ഭക്തനാണ് ഭഗവത് ഭക്തർക്ക് ഒന്നിലും പേടിയില്ല. എന്തായാലും ആദരവായാലും അനാദരവായാലും ഇപ്പൊ സമഭാവനയാണ് അല്ലെ, ദ്വന്ദ്ങ്ങളില്ല, എല്ലാം ഒരേ വിധം കൈക്കൊണ്ട് മൗനിയായിട്ട് ജ്ഞാനത്തിൽ ഉറച്ചവനും സംതൃപ്തനും ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനുമായ ഭക്തൻ, അങ്ങനെയുള്ളവരെ ഭഗവാൻ ഇഷ്ടം. 20ാമത്തെ ശ്ലോകം. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ആരാണ് പ്രിയപ്പെട്ടവൻ? ഈ ഭക്തിയുത സേവനം, അതിന് നാശമില്ല. ആ മാർഗം പിന്തുടർന്ന് എന്നെ തന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയൻ. ഇപ്പൊ ഇതുവരെ പറഞ്ഞ പ്രകാരം പ്രവർത്തിക്കുന്നവരെ ഭഗവാന് ഏറ്റവും ഇഷ്ടാണ്. ഈ അധ്യായത്തില് ഭഗവാൻ തന്നെ സമീപിക്കാൻ ഉതകുന്ന അതീന്ദ്രിയ സേവനമായിട്ടുള്ള പ്രക്രിയകൾ വിവരിച്ചു തന്നു അല്ലേ. അപ്പൊ ഈ പ്രക്രിയകൾ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതികളാണ്. അവയിൽ ഏർപ്പെടുന്നവരെ ഭഗവാൻ സ്വീകരിക്കും. ഭഗവത് സേവകൻ തന്നെ ശ്രേഷ്ഠനായിട്ടുള്ളത്. അപ്പോ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. നമ്മള് ഭഗവത് കൃപ കൊണ്ട് ബാക്കി എല്ലാം തനിയെ നടന്നോളും. അപ്പോ അങ്ങനെയുള്ള ഒരു ദൃഢവിശ്വാസം ഉണ്ടാവണം. ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം. ഇപ്പൊ ഭക്തിയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഈ അധ്യായം അല്ലേ, ശ്രേഷ്ഠമായിട്ടുള്ള ധന്യമായിട്ടുള്ള ഒരു അധ്യായമായിരുന്നു. മഹനീയമായ ഭക്തി യോഗം എന്നുള്ള അധ്യായം നമ്മൾ കണ്ടു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എ പറഞ്ഞാല് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, സത്സംഗം എന്ന് പറയും. സജ്ജനങ്ങളുമായിട്ട് സഹവസിക്കുക, ഭക്തരുമായിട്ട് കൂടിക്കഴിയുക. ഇപ്പൊ നമ്മളൊരു സത്സംഗമാണ് നടത്തണേ അല്ലേ. ഇവിടെ ഒരു സത്സംഗമാണ് ഇപ്പൊ നടന്നത്. ഹരേ കൃഷ്ണ. ബി എന്ന് പറഞ്ഞ ബുക്സ് വായിക്കുക. ഏത് ബുക്ക്? സി പറഞ്ഞ ചാൻഡിങ്, ജപിക്കുക. പിന്നെ ഡി പറഞ്ഞാല് ഡയറ്റ്, ഭഗവത് പ്രസാദമായിട്ട് ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. പ്രസാദമായിട്ട് കഴിക്കുക. നമ്മൾ 3 നേരം ചിട്ടയായിട്ട് വൃത്തിയായിട്ട് പാചകം ചെയ്ത് ഭഗവാൻ അർപ്പിച്ചിട്ട് പ്രസാദം കഴിക്കുക എന്നുള്ളത്. അങ്ങനെ അത് നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ശുദ്ധമാവാൻ സഹായിക്കും. അത് 4 കാര്യങ്ങളാണ് ABCD ഫോർമുല. അപ്പൊ ഇനി ചോദ്യം, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, ഭക്തരുമായിട്ടുള്ള സംഘം. അപ്പോ ചോദ്യോത്തരങ്ങൾ നോക്കാം അല്ലേ. എഴുതിയവര് വായിക്കൂ. ചോദ്യോത്തരം. ഭഗവാന്റെ ചോദ്യം 1. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും വ്യക്തിഗത രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുക. വ്യക്തിഗത രൂപത്തിൽ. ഒന്നും കൂടി പറഞ്ഞോളൂ, കേട്ടില്ല. വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത ഉള്ളവർ എന്ന് ഭഗവാൻ പറയുന്നത്. രണ്ടാമത്തെ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം. ഇതിനെല്ലാം എഴുതിയിട്ടില്ല. ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ഭക്തിയോഗം ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം. അല്ല, കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് ഭക്തിയോഗം. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാല്
ആ മാർഗം പറഞ്ഞില്ലേ, അവ്യക്തിഗതവാദികളുടെ മാർഗം പറഞ്ഞില്ലേ, അതാണ്. അതിനെന്താ പറയാ? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യുന്നതിന് അല്ല, അവ്യക്തവും അചിന്ത്യവും ആയിട്ടുള്ള ഭാവത്തിനെ ലക്ഷ്യമാക്കി മുന്നേറുന്നവരാണ് ജ്ഞാനയോഗികള്. ഭഗവാന്റെ അവ്യക്തിഗത രൂപത്തില് ഉള്ള ആ ഭാവത്തിനെ ലക്ഷ്യമാക്കിയിട്ട് മുന്നേറുന്നവര് ജ്ഞാനയോഗികളാണ്. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര് ഭക്തിയോഗികളാണ്. മാതാജി ഒന്നുകൂടെ പറയാം. അവ്യക്തത ഭാവത്തോടെ മാതാജി അവ്യക്തിഗതമായിട്ടുള്ള ആ ഭഗവാന്റെ ഭാവത്തിനെ ലക്ഷ്യമാക്കിയിട്ട് മുന്നേറുന്നവര് ജ്ഞാനയോഗികള്. അടുത്തത് വായിച്ചോളൂ. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കോ? അർച്ച വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? എന്താണ്? അർച്ച വിഗ്രഹങ്ങള് പരമപുരുഷന്റെ അവതാരം തന്നെയാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും, അല്ലേ? അങ്ങനെ നമുക്ക് അർച്ച വിഗ്രഹത്തിലൂടെ നമുക്ക് ഭഗവാനെ നേരിട്ട് സമീപിക്കാം. അതാണ്. അടുത്തത് വായിച്ചോളൂ. അടുത്തത് ആരോ വായിക്കുക? 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? 8 വരെയുള്ള 12 അത് ഭക്തി മാർഗങ്ങളല്ലേ? അതെ, ഭക്തിയിൽ പുരോഗമിക്കാനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. എങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനായത്? അത് നമുക്കറിയാലോ. 16 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ അത് തന്നെയാ പറയണേ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കാത്തതും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനും അങ്ങനെയുള്ള കുറെ കാര്യം. അതെ, അത് എഴുതിയാ മതി കേട്ടോ. ഇത്രയ്ക്ക് ടഫ് ആയിട്ടുള്ളതൊന്നും പരീക്ഷയ്ക്ക് വരുന്ന പേടിക്കണ്ട. ഇത് നിങ്ങൾക്ക് ഭഗവത്ഗീത ഓരോ അധ്യായങ്ങൾ മനസ്സിലാവണം. പിന്നെ ക്ലാസ്സിൽ നിങ്ങൾക്ക് അറ്റൻറ്റീവ് ആയിട്ട് ഇരിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു മാർഗം, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ചൊന്ന് ടഫായിട്ടാണ് ഇപ്പൊ ക്വസ്റ്റ്യൻ ഇപ്പൊ തന്നെ. ഇനിയിപ്പോ വരാൻ പോണ ക്വസ്റ്റ്യൻസ് എങ്ങനെയാ ഉണ്ടാവുക? ഇപ്പൊ ധൃതരാഷ്ട്രരുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. അങ്ങനെയുള്ളത്. ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകം ഉണ്ട്? 700. അറിയാലോ. അങ്ങനെയുണ്ട്. എത്ര അധ്യായം ഉണ്ട്? 18. ബദ്ധനായ ആത്മാവിന് ആരാണ് ബന്ധുവും ശത്രുവും? മനസ്സ്. അങ്ങനെയൊക്കെയുള്ള